नमस्कार तीवंडी एक्सप्रेस स्वागत इन्ले या ट्रोल रेलवे फेसबुक पेज और ग्यांगमेने और आर्टिकल वीडियो डीजे अतुल टीम साधारण ए मनसिपुर वीडियो आज साधारण गति और चानल और यूट्यूब चानल मत यूट्यूब चानल प्रमोट पेर चानल पे मेन्शन एहृत यूट्यूबर पर पक्षे तीवंडी एक्सप्रेस ऐर पॉलिसी इन या मतलब पेज मतलब वीडियो चानल पर कम तीवंडी एक्सप्रेस एलुमी अब अब मुंबर दिवस या ट्रोल रेलवे पेजे कुछ या अब इन इतम प्रमोटे पेज प्रमोटा व्यूवेस श्रद्ध इंवरुद अब इतम पेज इन ऐर आ वीडियो कईफ याव कथ पर ती अद ई कथ या मिलेप रूनि करक्ट ओर्म या लोको पैलट गुड्स लोको पैलट अद वर्षों और दिवस जोलापेट रणिंग रूम रेस्ट ईवनिंग पत् मणी की नोक तेर्ड फोर्त अब रे पत् मणि की कत मणी की कटन रे ना अंजुणी आय का डी के पे अब तेड़वट आये मुंबल मूं पे रात्रि ऐदो याम बुक बुक अब भयंर लोटरी अड़ा हापी आज फुल नाइट रेस्ट फुल नाइट रेस्ट कहू रे ट्रेन कधारण ट्रेन कम कहूँ अल शतम पिटेस नाइट रेस्ट कदर सोष लिंक अगले भयंर सोष अब रे डी के पी डी के पीएलो टांग पेट्रोलियम प्रोडक्ट वह टांग लोड अब अंदर टांग लोड टांग फोर व्हील एट व्हील एट वाले वाले टू तौस त्रील अब या टांग कटी टांग कटी कुछ वर्क कुछ रिस्क रे वी कम भयंर सोष आर मणी की तेज सैन ऑन जोलपेट ग्रूपिंग अद सी एम एस उपयोग सैनिंग आना सैन ऑन रजिस्टर सैन ड्यूटी के आर मणी की सैन ऑन हॉटल तेरू हॉटल जोलापेट इनपुत फुड कैरवान हॉटल तेरव पेट गणपति हॉटल रे टिफिन पार्सल मूं दोश ना विश्व मूं मूं दोश पार्सल या हॉस्टल ध्रूयाडी ध्रूयाड जोलपेट ध्रूयाडी या बैंगलूर ट्रेन डेस्पाच अब इवेपन गाड़ पे या मूंपेरे ध्रूयाड वैयमेंट वैयमें याड मास्टर अड़ती याड मास्टर उड़ने वीडियो बी पी सी ब्रेक पवर सर्टिफिकट वेहिकल गईडेंसल तुम स्पीड रेस्ट्रिक्शन ऑर्डर वांगी या एंजी चेकिंग कई या साधारण गति जोलापेट एवं ट्रेन स्टार्ट गुड्स ट्रेन आने पूर्ण मुझे चेक स्टार्ट कम सेफ्टी अब इंगे फुले चेक एाग्यम अ्रेन और प्रॉब्लम साधारण इतम ट्रेन फोर व्हील स्प्रिंग ओडिया साधारण पेपा सारे अवड़े किटल स्प्रिंग ओडियाद वी कल अब जोलापेट नोको आ वीलिंग ओडिटी एल पक अब भयं सोष कम नमु वी पेट स्टार्ट या चेक ओडि ओडिति याड मास्टर एंजिले याड मास्टर विवर विज्ञा पाटी वाक ट्रेन रेडी आने याड मास्टर शरी लांग्लूर चौदह लांग्लूर चौदह कहते शताब्दी की मूबे स्टार्ट मलानूर शताब्दी की प्रेसीडेंस को अगले शताब्दी की मूंब स्टार्ट सिग्नल कटी या पय्य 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 स्टार्ट स्टार्टिंग जोलापेट ध्रू याडी पय्य वे वन वे वन पय्य सोमनायकंपट्टी सोमनायकंपट्टी अप्रोच पच सिग्नल अधिक स्पीड नाप किलोमीटर कहना फोर व्हीलर अधिक ओडिक पेटा कम या लोको पैलटी अब अंद लोको पैलट गुड्स ड्राइवर कम अंतम नितीश कुमार वह शेष अब कैटगरी पेर गुड्स ड्राइवर लोको पैलट
മാറ്റുന്നത്. അപ്പോൾ ഈ ഗുഡ്സ് ഡ്രൈവറായിട്ട് ഞാനിങ്ങനെ എസ്കേപ്പിച്ച് സോമനായിക്കം പറ്റി ക്രൂസിങ്ങിലാണ്. അപ്പോൾ ഈ 15-45 കിലോമീറ്റർ ഇങ്ങനെ ഓടിച്ച് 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 കടന്ന് സോമനായിക്കം പറ്റി കടന്നു. സോമനായിക്കം പറ്റി കടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനോട്ട് നല്ല കയറ്റമാണ്, നല്ല കയറ്റമാണ്. എങ്കിലും 45 കിലോമീറ്റർ രണ്ട് എഞ്ചിനാണ്, WG5 ആണ്, രണ്ട് എഞ്ചിനും കൊണ്ട് സുഖമായിട്ട് വലിച്ചു പോകാം. അപ്പോൾ ഇങ്ങനെ പോകുമ്പോണ്ട് 45 കിലോമീറ്റർ അങ്ങനെയേ മെയിൻറ്റെയിൻ ചെയ്ത് പോകുമ്പോണ്ട് ജ്വല പച്ചൂരിൻ്റെ സിഗ്നൽ അതല്ലേ എന്ന് കാണാം, അതും പച്ച. അപ്പോൾ നേരെ വിട്ടു, 45 കിലോമീറ്റർ പച്ചൂര് മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ പോവാണ്. സിഗ്നലൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് ഞങ്ങളിങ്ങനെ പോവാണ്. പച്ചൂര് കടന്നു, പച്ചൂര് കടന്നപ്പോഴത്തേനും ഒരു കർവ് വരികയാണ്, ഒരു വളവ്. ഈ വളവ് അങ്ങോട്ട് കടക്കുമ്പോഴും എൻ്റെ അസിസ്റ്റൻറ്റ് ഒറ്റ അലർജ ഡേഞ്ചർ ഞാൻ കണ്ടു. എൻ്റെ കാലിൽ നിന്നൊരു തരിപ്പൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഞാൻ കണ്ടു രണ്ട് പേര് ഒരു റെഡ് ഫ്ലാഗ് വീശിക്കൊണ്ട് ഊട്ടി ഞങ്ങളുടെ എഞ്ചിൻ്റെ അടുത്തേക്ക് വരികയാണ്. ജസ്റ്റ് ഒരു 300-350 മീറ്റർ ഉണ്ടാവും. ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് വളരെ കുറവാണ്. പക്ഷെ പെട്ടെന്ന് ഞാൻ എൻ്റെ തരിപ്പ് ഇതെല്ലാം മാറി ഞാൻ എൻ്റെ സമചിത്വത ഞാൻ വീണ്ടും എടുത്തു. കാരണം ലോക്കോ പൈലറ്റ് അങ്ങനെ ആയിരിക്കണം, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്മുടെ സമചിത്വത വീണ്ടും എടുത്തിരിക്കണം. അതിനാണ് ലോക്കോ പൈലറ്റ് അസിസ്റ്റൻ്റ് ലോക്കോ പൈലറ്റ് ഇത് സെലക്ഷൻ ടൈമിൽ സൈക്കോമെട്രിക് ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ ഈ സൈക്കോമെട്രിക് ടെസ്റ്റൊക്കെ നടത്തിക്കഴിഞ്ഞാലാണ് അത്തരം ആൾക്കാരാണ് അത് പാസ്സാവുന്നവർക്ക് ഇത്തരം സമയത്തത് വീണ്ടും എടുക്കാൻ പറ്റുമെന്നുള്ളത്. അതുകൊണ്ടാണ് സൈക്കോമെട്രിക് ടെസ്റ്റൊക്കെ നടത്തുന്നത് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഞാൻ പെട്ടെന്ന് നോക്കി ജസ്റ്റ് 300 മീറ്ററേ ഉള്ളൂ. അപ്പം ഓടി ഇവർ ഓടി എൻ്റെ അടുത്തേക്ക് വരികയാണ്. അധികം ദൂരമില്ല, ഉടനെ ഞാൻ ബ്രേക്ക് അടിച്ചു. ബ്രേക്ക് അടിക്കുമ്പോൾ സൂക്ഷിച്ച് ബ്രേക്ക് അടിക്കണം, ഇല്ലെങ്കിൽ ഫോർ വീലറാണ് ഡിറൈൽമെൻ്റ് ഉറപ്പ്. അപ്പോൾ വളരെ സൂക്ഷിച്ച് ഞാൻ ബ്രേക്ക് വളരെ സൂക്ഷിച്ച് അത്ര സൂക്ഷിച്ചാണ് ഡിറൈം അടിച്ചു, അത്യാവശ്യം നന്നായിട്ട് അടിച്ചു. പക്ഷേ വളരെ സൂക്ഷിച്ചാണ്, അതിനൊരു നേക്കുണ്ട്, അത് പറയാൻ പറ്റത്തില്ല, ഇതിൽ പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതനുസരിച്ച് ഞാൻ ബ്രേക്ക് അടിച്ചു. ബ്രേക്ക് അടിച്ച് ഞാൻ നോക്കുമ്പോഴത്തേനുണ്ട്, അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് കഴിഞ്ഞപ്പോൾ അസിസ്റ്റൻ്റ് അദ്ദേഹത്തിൻ്റെ ബ്രേക്ക് പൂർണ്ണമായിട്ട് അടിച്ച് ഫുൾ അടിച്ച് നിർത്തിയിരിക്കുകയാണ്. പക്ഷേ വണ്ടി ഇങ്ങനെയേ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ മൊമെൻറ്റും ആ ഫോർ വീലറിൻ്റെ പ്രത്യേകതയും വാക്കർ സ്റ്റോക്ക് എന്ന പ്രത്യേകതയും ഒക്കെ ആയിട്ട് ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേനും സ്പീഡ് നന്നായിട്ട് കുറയുന്നുണ്ട്, സ്പീഡ് നന്നായിട്ട് കുറയുന്നുണ്ട്. അപ്പോഴത്തേനും എൻ്റെ കാൽക്കുലേഷൻ കണക്കായി, കറക്റ്റായി വണ്ടി സ്പോട്ട് പാസ് ആവും. കാരണം അത് ജഡ്ജ്മെൻറ്റ് അത് അപ്പുറം തന്നെയാണ്, കാരണം ഡിസ്റ്റൻസ് ഇല്ല. അപ്പോഴത്തേനും നമ്മുടെ ഗ്യാങ്മാനും കീമേനും ഉണ്ട്, ഇവർ രണ്ടുപേരും ഉണ്ട്. രണ്ടുപേരും ഡേഞ്ചർ ഫ്ലീ ഫ്ലാഗ് ഇങ്ങനെ കയ്യിലൊക്കെ വാട്ടി കാണിച്ചിട്ട് പറഞ്ഞു, സാർ പാളം പാളം മിണ്ടിരിക്കുക. അപ്പോൾ അറിയാതെ മനസ്സിനുള്ളിൽ ഭയങ്കര ടെൻഷൻ ഉണ്ട്. പക്ഷേ ഇതൊന്നും ഈ സമയത്ത് കാണിക്കാൻ, ഈ സമയത്ത് പ്രകടിപ്പിക്കാനോ ഒന്നും സമയമില്ല. കാരണം അപ്പോൾ ഞങ്ങളുടെ ട്രെയിനിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്, എത്രയും പെട്ടെന്ന് നിയന്ത്രിക്കുക, നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളതാണ്. അപ്പോഴത്തേനും അസിസ്റ്റൻ്റ് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. അദ്ദേഹം കൈകൂപ്പി പ്രാർത്ഥിക്കുക, കടവിളെ കാപ്പാത്തുമ്പോൾ കാപ്പാത്തും. ഒന്ന് ഈ അവസാനത്തെ നിമിഷത്തിൽ അദ്ദേഹത്തിൻ്റെ ആശ്രയം എന്താ, ഞാനും എനിക്ക് പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ പ്രാർത്ഥിക്കാനുള്ള സമയം അല്ല അത്. ഞാൻ പരമാവധി എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷേ ട്രെയിൻ വളരെ സാവധാനം വിണ്ട പാളത്തിൻ്റെ ഒരു വീല് കയറി നിന്നിരിക്കുക. ഡിറയിലായോ അങ്ങനത്തെ ഒരു ജെർക്കോ ഒന്നും വന്നിട്ടില്ല. ഞാൻ ആകെ ഒരു ഒരു പ്രത്യേക മാനസികാവസ്ഥ, ഇമ്മീഡിയറ്റ്ലി ട്രെയിൻ സ്റ്റോപ്പ് ചെയ്തു, ബ്രേക്ക് അപ്ലൈ ചെയ്തു, ബ്രേക്കെല്ലാം പക്ക ഇട്ടു, സെക്യൂർ ചെയ്തു, ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഞാൻ കീഴിറങ്ങി നോക്കുമ്പോഴുണ്ട് ഒരു വീല്, ഇടത് വശത്തെ ഒരു വീല് പാസ്സായി. രണ്ട് വീലിന് ഇപ്പോൾ ഇടത് വശത്തെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വീലിൻ്റെ ഇടയ്ക്കാണ് ഈ കട്ടായ ഭാഗം, വെൽഡിങ് കട്ടായിരിക്കുകയാണ്. ഞാൻ ഇറങ്ങി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ശരിക്കും ദൈവം ഞാൻ എൻ്റെ മുന്നിൽ അവതരിച്ച പോലെ എനിക്ക് തോന്നില്ല, ഇല്ലെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കാം. ഒരു വലിയൊരു ആക്സിഡൻറ്റ് എൻ്റെ, ഞാൻ കയറിയിട്ടൊരു 3-4 ലോക്കോ പൈലറ്റ് ആയിട്ട് വന്നിട്ട് ജസ്റ്റ് ഒരു 3-4 മാസമായിട്ടുള്ളൂ. അപ്പോൾ അത് ആരും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആ കരിയർ മുഴുവൻ ഞാനൊരു ഭയങ്കര ഡെസ്പായി പോയേനെ. അപ്പോഴത്തേനും ഈ ഗ്യാങ്മാനും കീമേനും കൂടെ ഓടി ഓടി കിതച്ച് വരികയാണ്. രണ്ടു പേരും നന്നായിട്ട് വേർത്തിട്ടുണ്ട്. ഓടി വന്ന് ഞാൻ അവരെ രണ്ടുപേരും കൂടി കെട്ടിപ്പിടിക്കും. അവരുടെ വേർപ്പ് മുഴുവൻ എൻ്റെ നെഞ്ചത്തിലേക്ക് ഞാൻ ഏറ്റുപോയി. കാരണം എൻ്റെ കണ്ണിൽ അത്, കാരണം ഒരു ആക്സിഡൻറ്റിൽ നിന്ന് എന്നെ രക്ഷിച്ചവരാണ്, അവരാണ് അപ്പോൾ എൻ്റെ ദൈവം. രണ്ടുപേരും ഞാൻ നെഞ്ചോട് ചേർത്ത് വെച്ചു. ആ അനുഭവം അതെത്ര വിവരിച്ചാലും മതിയാവില്ല.
ഓടിയെത്തി അവർക്ക് ഞാൻ എൻ്റെ കുപ്പിയിൽ കരുതിയ വെള്ളം കൊടുത്തു, സമാശ്വസിപ്പിച്ചു. ആയിട്ട് അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഞാൻ ബാക്കി കിട്ടുകയിൽ കാര്യങ്ങൾ ഗാർഡിനെ ധരിപ്പിച്ചിരുന്നു. വണ്ടി നിർത്തി ഇമ്മീഡിയറ്റ് ഞാൻ കാര്യങ്ങൾ എസ് എമ്മിൻ്റെ സ്റ്റേഷൻ മാസ്റ്റർ, മലാനൂർ സ്റ്റേഷൻ മാസ്റ്ററുമായിട്ട് സംസാരിച്ചു, പ്രശ്നങ്ങൾ പറഞ്ഞു. അപ്പോഴത്തേനും ഈ ഗ്യാങ്മാനും ക്യൂമാനും ഓടിപ്പോയി എവിടെ നോക്കിയോ ക്ലാമ്പും ഫിഷ് പ്ലേറ്റും എല്ലാം എടുത്തിട്ട് വന്നിട്ട് ഓടിയെത്തി. ഓടിയെത്തിയപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ, അപ്പം ഞാൻ ഇത് എഞ്ചിനെ ട്രെയിൻ എന്തായാലും മാറ്റി വയ്ക്കാൻ മാറ്റി വിടാൻ പറ്റത്തില്ല, കാരണം അതിൻ്റെ ഇടയ്ക്ക് ഞാനിന്ന് കിടന്ന് രണ്ട് പേരും കൂടി ആ ഒരു 10 മിനിറ്റ് കഷ്ടപ്പെട്ടിട്ട് ആ സ്പോട്ട്, ആ വലിയ വിണ്ട സ്പോട്ട് ക്ലാമ്പ് ചെയ്തിരിക്കുകയാണ്. ക്ലാമ്പ് ചെയ്ത് വന്നു. ക്ലാമ്പ് ചെയ്ത് വന്നതോടുകൂടി ഞാൻ സ്റ്റേഷൻ മാസ്റ്ററെ വീണ്ടും വിളിച്ചു, വണ്ടി റെഡിയായിട്ട് പാള റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴത്തെ എസ് എം പറയാണ്, സ്റ്റേഷൻ മാസ്റ്റർ പറയാണ്, പിന്നിൽ ശതാബ്ദി പച്ചൂർ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നെതിയാണ്. ഒടുവിൽ വളം പാള അവർ റെഡിയാക്കി തന്നു. റെഡിയാക്കി തന്നു ഞാൻ അവർക്ക് ഒത്തിരി ഒത്തിരിയേറെ നന്ദി പറഞ്ഞു. കഴിച്ചു, എന്തെങ്കിലും കഴിച്ചോന്ന് ചോദിക്കുമ്പോട്ട് രണ്ടുപേരും ഒന്നും കഴിച്ചിട്ടില്ല. ഉടനെ ഞാൻ എൻ്റെ പാക്ക് ചെയ്ത ടിഫിൻ എടുത്ത് അവർക്ക് കൊടുത്തു, കാരണം അന്നേ അപ്പോൾ എൻ്റെ വിശപ്പല്ല എനിക്കുണ്ടായ എൻ്റെ മുന്നിലുണ്ടായിരുന്നത്, ഞങ്ങളെ രക്ഷിച്ച അവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നായിരുന്നു. എൻ്റെ ടിഫിൻ എടുത്ത് ഞാൻ അവർക്ക് കൊടുത്തപ്പോഴത്തേക്കും എൻ്റെ അസിസ്റ്റൻറ്റും അദ്ദേഹത്തിൻ്റെ ടിഫിനും കൂടി കൊടുത്തു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ടിഫിനെ കൊടുത്തു, കാരണം വിശപ്പിനെ കുറിച്ച് അപ്പം ഞങ്ങൾ വരിയിടേ, കാരണം വിശപ്പൊക്കെ പോയി, വിശപ്പൊക്കെ പോയി. ഞങ്ങളിങ്ങനെ വീണ്ടും അവരോട് നന്ദി പറഞ്ഞു. റെയിൽവേ അനുശാസിക്കുന്ന നിയമങ്ങളെല്ലാം അനുസരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി വളരെ സാവധാനം വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഒരു കുഴപ്പമില്ലാതെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഈ പാളം സെറ്റ് ചെയ്ത പാളം വിൻ്റെ പാളം കടന്നു. കടന്നു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ട് ഗാർഡും ഈ രണ്ട് പോലീസ്മാൻമാരും, സോറി ഈ രണ്ട് ഗ്യാങ്മാൻമാരും സിഗ്നൽ പച്ചക്കൊടി കാട്ടി. പച്ചക്കൊടി കാട്ടി ഞാൻ സ്പീഡെടുത്ത്, സാധാരണ സ്പീഡെടുത്തിട്ട് ഞാൻ മലാനൂര് സ്റ്റേഷനിൽ എത്തിപ്പെട്ടു. സ്റ്റേഷനിൽ എത്തിപ്പെടുത്തതിനു കൊണ്ട് എന്നെ അവിടുത്തെ സീനിയർ സെക്ഷൻ എഞ്ചിനീയർ, സെക്ഷൻ എഞ്ചിനീയറും ഒക്കെ കാത്തിരിക്കുകയാണ്, കാരണം വിവരം എന്താണെന്ന് അറിയാം. അപ്പോഴത്തേനും അവർ അങ്ങോട്ട് സ്പോട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പൊക്കെല്ലാം ഉണ്ട്. ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റത്തില്ല, കാരണം നല്ല ഘട്ട് സെക്ഷനാണ്, ഘട്ട് സെക്ഷനാണ് കാടുമാണ്. അപ്പോൾ ഈ രണ്ടിടത്ത് എങ്ങനെ വെഹിക്കിൾ എത്തിപ്പെട്ടില്ല, അവർ എത്തിപ്പെടാൻ കുറച്ച് താമസമുണ്ട്. അതിനെ ട്രോളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് പോകാൻ വേണ്ടി, അവരുടെ ബിൽഡിംഗ്. അപ്പോഴത്തെ ശതാബ്ദി കടത്തി വിടാനുള്ള പരിപാടിയാണ്, റെസ്ട്രിക്റ്റഡ് സ്പീഡിൽ. അപ്പോൾ ഞാൻ ഇതിന് ചെന്ന പാടെ ഞാൻ കൺട്രോൾ മെസ്സേജ് കൊടുത്തു. കൺട്രോൾ മെസ്സേജ് കൊടുത്ത് കുറച്ച് സീനിയർ സെക്ഷൻ എഞ്ചിനീയർ ഞാനുമായിട്ട് സംസാരിച്ചു. ഞാനുമായിട്ട് സംസാരിച്ച സംസാരം അവരുടെ ബുദ്ധിമുട്ട് അവരെ അവർ പെരുമാറിയതും ഒക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ട് അവർ ആ പോയിൻസ് ആ രണ്ട് ഗ്യാങ്മാൻ്റെയും ഗെയിമിൻ്റെയും പേര് അടുത്ത അവാർഡിലേക്ക് നിർദ്ദേശിക്കുക വന്നു. എനിക്ക് ഒത്തിരിയേറെ സന്തോഷമായി, കാരണം അങ്ങനെ ഒരു കെയറിങ് ആ സീനിയർ സെക്ഷൻ എഞ്ചിനീയർ എടുത്തതിൽ. ഞാൻ എന്തിനാ ഇപ്പം ഇക്കാര്യം ഇവിടെ പറഞ്ഞതെന്നല്ലേ, ആ വിണ്ട പാളം ഫിഷ് പ്ലേറ്റും ക്ലാമ്പും ഉപയോഗിച്ച് സെറ്റ് ചെയ്തതിന് ശേഷം അവരുടെ കണ്ണിലൊരു പ്രകാശം ഞാൻ കണ്ടു, ഒരു വിജയിയുടെ ഭാവം. ആ ഭാവത്തെ ഞാൻ സല്യൂട്ട് ചെയ്യുക. ഒരു കാര്യം എൻ്റെ പ്രിയ ഗ്യാങ്മാൻ സുഹൃത്തുക്കളും കീമാൻ സുഹൃത്തുക്കളും അറിയണം, ഇന്ത്യൻ റെയിൽവേയിലെ ഓരോ ലോക്കോ പൈലറ്റും നിങ്ങളുടെ മേലുള്ള വിശ്വാസം കൊണ്ടാണ് ഇന്ത്യൻ റെയിൽവേ ട്രാക്കിൽ ട്രെയിൻ ഓടിക്കുന്നത്. രാവും പകലുമില്ലാതെ, മഴയും മഞ്ഞും നോക്കാതെ, വേനലും തണുപ്പും നോക്കാതെ നിങ്ങൾ ഇന്ത്യൻ റെയിൽവേയുടെ ട്രാക്ക് കാത്തു സൂക്ഷിക്കുകയാണെന്ന് ഞങ്ങൾക്കറിയാം. ആ വിശ്വാസം ഞങ്ങളുടെ ഉള്ളിലും ഉണ്ടായിരുന്നു. ഓരോ ട്രെയിൻ പാസ്സാകുമ്പോഴും എഞ്ചിൻ്റെ ശബ്ദത്തെ കടത്തി വെട്ടി വിസിലടിച്ച് ഞങ്ങൾക്ക് നിങ്ങൾ ആത്മവിശ്വാസം തന്നു. നിങ്ങൾ കടന്നു പോകുന്ന ട്രാക്ക് ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് സേഫായിട്ട് പോകാം എന്ന ആ നിർദ്ദേശം. ഇപ്പോൾ നിരവധി പേര് ഗ്രൂപ്പ് ഡി, റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുകയോ കൊടുത്തിട്ടിരിക്കുകയാണ്. പലരും അവരുടെ ജോലിയെക്കുറിച്ചൊരു ജാള്യതയുണ്ട്. ഈ ജാള്യത മനസ്സിൽ വേണ്ട, കാരണം നിങ്ങൾ ഏറ്റെടുക്കുന്നത് ഒരു ദൗത്യമാണ്. ഇന്ത്യൻ റെയിൽവേയിൽ യാത്ര ചെയ്യുന്ന ഓരോ യാത്രക്കാരനെയും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ തങ്ങളുടെ സെക്ഷനിൽ കടത്തിവിടുമെന്നുള്ള ആ ദൗത്യം. അതെ, അത്രമേൽ വിശ്വാസമുണ്ട് ഓരോ എഞ്ചിൻ ക്രൂവിനും നിങ്ങളുടെ മേൽ, ഇന്ത്യൻ റെയിൽവേയിലെ യാത്രക്കാർക്ക്. നിങ്ങളില്ലായിരുന്നുവെങ്കിൽ
നിങ്ങൾ ഈ ഇന്ത്യൻ റെയിൽവേയുടെ ട്രാക്കിൽ കാത്തു സൂക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ അപകടങ്ങളുടെ എണ്ണം 10 മടങ്ങായേനെ. ഇന്ത്യൻ റെയിൽവേയിലെ എല്ലാ ഗ്യാങ്മാൻമാരുടെയും കീമാൻമാരുടെയും മുന്നിൽ ഞാൻ ശിരസ് കുനിച്ച് ആദരിക്കുന്നു അവരുടെ ആ ജാഗ്രതയ്ക്ക് മുന്നിൽ. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായി ഞാനെത്തും. അതുവരേക്കും